ഈ വീഡിയോയിൽ കാണുന്ന ഗീർ ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK ഡയറി ഫാമാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം പശുവാണ്. ഇനി നാട്ടിലെ പശുവാണ്, ചെനയാണ്. ഇനി ഒരു മാക്സിമം ഒരു 5 days, അതായത് 5 ദിവസം അല്ലെങ്കിൽ ഒരു 6 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അവിടെ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശു 4 പല്ല് ആയതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഗീറാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഗീറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫാറ്റൊക്കെ ഉള്ള പാലായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ പശു വേറെ ശീലക്കേടൊന്നുമില്ല. അതായത് ചില മിക്ക ഗീർ പശുക്കളും കാലെടുത്തിടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ പശു അത്ര പ്രശ്നമൊന്നുമില്ല. പശു സൈലൻ്റാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. അകിടിലൊക്കെ കൈവച്ചാലും ഒന്നും ചെയ്യത്തില്ല. കറക്കാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പശുവാണ്. നല്ല സൈസാണ് പശു. നല്ല സൈസുള്ള പശുവാണ്. നാട്ടിലത്തെ പശുവാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പശു ഉള്ളത് KK ഡയറി ഫാം, തിരുവനന്തപുരം ജില്ല, പൂവാറാണ്. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. വിലയും മറ്റു വിവരങ്ങളും അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അതായത് ഒരു ഗിയറിൻ്റെ ക്രോസ് ബ്രീഡ് വരിക. ഗിയറും HF ആയിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ പാല് കൂടുതൽ കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഒരു 16 അല്ല 17ഓളം പാല് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രസവത്തിൽ ഒരു 18ന് മുകളിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുക ഒരു 17-18 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഏകദേശം ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അകിട് ഇനിയും കുറച്ചുകൂടെ ഇറങ്ങാനുണ്ട്.